Namaskaram. KPCC Adhyakshanayi K. Sudhakaran MP innu chumathalayettu. Ella karyangalum Ramesh Chennithalayodum Umman Chandiyodum koodi aalochanathinu shesame theerumanangal edukkayullu ennum addeham prakhyapichu. Iniyulla divasangalil Congressil undaavan povunna prashnangalil onnu kure nethakkanmare evide punaradivasippikkum ennulladanu. ഇവരെല്ലാം കൂടെ എവിടെ കൊണ്ട് അക്കൗണ്ടറ്റ് ചെയ്യും എന്നൊരു പ്രശ്നമുണ്ട്. നമുക്ക് നമ്മുടെ നേതാക്കന്മാരെ തന്നെ എടുക്കാം. ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല, മുല്ലപ്പള്ളി രാമചന്ദ്രൻ തുടങ്ങി ഒന്നാം നിരയിൽ തന്നെ നിരവധി നേതാക്കന്മാരുണ്ട്. അത് നമുക്ക് ഉമ്മൻചാണ്ടി എടുക്കുമ്പോൾ അദ്ദേഹത്തിന് ഇനി കോൺഗ്രസിൽ കിട്ടാമെന്നുള്ള പദവി പ്രധാനമന്ത്രി സ്ഥാനം മാത്രമേ ഉള്ളൂ. കാരണം എല്ലാമായി അദ്ദേഹം സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായി, പ്രതിപക്ഷ നേതാവായി, AICC ജനറൽ സെക്രട്ടറിയായി, ഒരു കോൺഗ്രസ്സുകാരന് കിട്ടാവുന്നുള്ള പരമാവധി പദവികൾ അദ്ദേഹം ഇരുന്നു. ഇനിയുള്ള ഈ അഞ്ച് വർഷം അദ്ദേഹം പ്രതിപക്ഷത്തെ ഒരു MLA മാത്രമായിട്ട് എങ്ങനെ ഇരിക്കും എന്നുള്ളത് കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വളരെ ഉത്കണ്ഠയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം അവിടെ പ്രതിപക്ഷ നേതാവായിട്ട് VD സതീശനുണ്ട്. ഉമ്മൻചാണ്ടിക്ക് ശക്തനായ നേതാവായിരുന്നു എങ്കിലും അദ്ദേഹത്തിന് പ്രതിപക്ഷ നിരയിൽ ഇനി ശ്രദ്ധേയമായ വലിയ നടപടികളൊന്നും തന്നെ ചെയ്യാനുമില്ല. മറ്റൊരാൾ രമേശ് ചെന്നിത്തലയാണ്. രമേശ് ചെന്നിത്തല പലതവണ മന്ത്രിയായിരുന്നു, പ്രതിപക്ഷ നേതാവായിരുന്നു, ഇത്തവണ മുഖ്യമന്ത്രിയാകുമെന്ന് കോൺഗ്രസ് നേതാക്കളെല്ലാം വിശ്വസിച്ചു. ഭരണം കിട്ടിയില്ല, പ്രതിപക്ഷ നേതാവാൻ ശ്രമിച്ചു, ചിരകാല രാഷ്ട്രീയ വൈരിയായ ഉമ്മൻചാണ്ടി വരെ പിന്തുണച്ചു. എന്നിട്ടും ഹൈക്കമാൻഡ് VD സതീശനെ പ്രതിപക്ഷ നേതാവാക്കി. അദ്ദേഹവും ഈ വരുന്ന അഞ്ച് വർഷം വെറും MLA ആയി, ഒരു സാധാരണ MLA ആയി തുടരുക എന്നുള്ളത് രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളവും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മറ്റൊരാൾ മുല്ലപ്പള്ളി രാമചന്ദ്രനാണ്. അദ്ദേഹം നിരവധി തവണ കേന്ദ്രമന്ത്രിയായിരുന്നിട്ടുണ്ട്, പലതവണ MP ആയിരുന്നിട്ടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിയമസഭയിലേക്ക് മത്സരിക്കുമെന്നും കേട്ടതാണ്. എന്തായാലും അദ്ദേഹം മത്സരിച്ചില്ല. അധികാരം ലഭിക്കും എന്നുള്ള അവരുടെ വിശ്വാസത്തിന് ശക്തമായ തിരിച്ചടിയേറ്റു അദ്ദേഹവും പദവി ഒഴിഞ്ഞു. മുല്ലപ്പള്ളിക്ക് നിലവിൽ MLA യോ MP യോ അത്തരം യാതൊരു പദവികളും അദ്ദേഹത്തിനും ഇന്ന് ഇല്ല. സാധാരണ കോൺഗ്രസിൻ്റെ ഒരു രീതി എന്താണെന്ന് വെച്ചാൽ എപ്പോഴും അണികൾ നേതാവ് ആരാണ് അല്ലെങ്കിൽ പദവിയിലിരിക്കുന്ന ആരാണ് അങ്ങോട്ടായിരിക്കും അവരുടെ ഒഴുക്ക്. ഒരാൾക്ക് അധികാരമോ പദവിയോ എല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവരെ അവഗണിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പതിവ്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി, രണ്ടു മൂന്ന് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ കാണാം പുതിയ KPCC അധ്യക്ഷനും അല്ലെങ്കിൽ പുതിയ പ്രതിപക്ഷ നേതാവിനോടൊപ്പം നിന്ന് ചിത്രമെടുക്കാനും മറ്റും ഈ അണികൾ പലരും കാണിക്കുന്ന താല്പര്യവും അവരതെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നതും കാണുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, അവർക്ക് ആരാണോ പദവിയിലിരിക്കുന്നത് ആ ആളിനെ മതി. അതാണ് കോൺഗ്രസിൻ്റെ ഒരു സംസ്കാരം. മറ്റു പാർട്ടികളെ അപേക്ഷിച്ച് ഒരു വളരെ പ്രധാനപ്പെട്ടൊരു വ്യത്യാസമാണ് ഇത്. പണ്ടായിരുന്നെങ്കിൽ കോൺഗ്രസ്സിൽ ഇത്തരമൊരവസ്ഥ വന്നാൽ അവരെല്ലാം അക്കോമഡേറ്റ് ചെയ്യാൻ വേറെ ഒരുപാട് മാർഗങ്ങളുണ്ടായിരുന്നു. കേന്ദ്ര മന്ത്രിസഭയിൽ നേരെ ഇവിടെ നിന്ന് കൊണ്ടുപോയി മന്ത്രിയാക്കാം, അതിന് രാജ്യസഭയിലൂടെ അവരെ തിരഞ്ഞെടുക്കും, അങ്ങനെ കൊണ്ടുപോയി അവിടെ കേന്ദ്രമന്ത്രിയാക്കാം. കെ കരുണാകരൻ ഉൾപ്പെടെയുള്ളവരൊക്കെ പണ്ട് ഇങ്ങനെ ചെയ്തിരുന്നു. അതല്ലെങ്കിൽ പലരെയും വിദേശ രാജ്യങ്ങളിലെ ഹൈക്കമ്മീഷണറാക്കി വരെ നിയമിച്ചിട്ടുണ്ട് കോൺഗ്രസ് നേതൃത്വം അന്ന്. ഇനി മറ്റു ചില നേതാക്കളെ, വളരെ മുതിർന്ന നേതാക്കളെ അവരെ ഗവർണർമാരാക്കുന്ന ഒരു രീതിയും കോൺഗ്രസ്സിനുണ്ടായിരുന്നു. നമുക്ക് തന്നെ അറിയാം, കേരളത്തിൽ വളരെ പ്രമുഖരായ ഒട്ടേറെ നേതാക്കൾ ഗവർണർ പദവി അലങ്കരിച്ചിട്ടുണ്ട്. KK വിശ്വനാഥൻ, കെ ശങ്കരനാരായണൻ, വക്കം പുരുഷോത്തമൻ തുടങ്ങി ഒരുപാട് നിരവധി കോൺഗ്രസ് നേതാക്കൾ ഇത്തരം ഗവർണർ പദവിയും മറ്റും, പ്രൊഫസർ KM ചാണ്ടി, ഇവരെല്ലാവരും ഇത്തരം പദവികൾ വഹിച്ചിട്ടുള്ളവരാണ്. പക്ഷേ കോൺഗ്രസിൻ്റെ ഇന്നത്തെ അവസ്ഥ വെച്ച് ഒരു രാജ്യസഭാംഗത്തിന് പോലും തിരഞ്ഞെടുക്കാൻ പറ്റുമോ എന്ന് സംശയിക്കുന്ന തരത്തിലുള്ള അംഗബലമാണ് നിയമസഭയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മുതിർന്ന നേതാക്കളെ പലരെയും എവിടെ പുനരധിവസിപ്പിക്കും എന്നുള്ളത് ഒരു വലിയ കീറാമുട്ടി ആകാനാണ് സാധ്യത. മുതിർന്ന നേതാവായ വയലാർ രവി, അദ്ദേഹം ഏറെ നാളായി പാർട്ടിയുടെ പരിപാടികളിൽ തന്നെ സജീവമായി നമ്മൾ കാണാറുമില്ല. അദ്ദേഹവും രാജ്യസഭാ കാലാവധി അവസാനിച്ച് കൊച്ചിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മുതിർന്ന ഒരു സംഘം നേതാക്കൾ വലിയ പദവികളൊന്നും ഇല്ലാതെ, ഒന്ന് രണ്ട് പേർക്ക് MP MLA എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് ഒരു പദവിയും ഇല്ലാത്ത ഒരു സംഘം നേതാക്കന്മാർ കോൺഗ്രസ്സിൽ ഈ പുതുതലമുറ മാറ്റത്തോടുകൂടി ഒറ്റയ്ക്കാവുകയാണ്. അവർ ഒരു പദവിയും ഇല്ലാതെ, ജീവിതത്തിൽ എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഒരു പദവിയും ഇല്ലാതെ ഒറ്റയ്ക്കാവുകയാണ്. ഇവരെ കൂടെ നിൽക്കാൻ എത്ര അണികൾ കാണും എന്നുള്ളത് കോൺഗ്രസിൻ്റെ ഒരു സംസ്കാരം വെച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ആരും കാണില്ല. അധികാരമുള്ളപ്പോൾ മാത്രം കൂടെ നിൽക്കുകയും അല്ലാത്തപ്പോൾ കണ്ടഭാവം കാണിക്കുകയും ചെയ്യാത്ത ഒട്ടേറെ അണികളുള്ള ഒരു പ്രസ്ഥാനമാണ് കോൺഗ്രസ്. അതുകൊണ്ട് തന്നെ
മുന്നോട്ടുള്ള ഇവരിൽ പലരുടെയും രാഷ്ട്രീയ ജീവിതവും അത്ര എളുപ്പമായിരിക്കില്ല എന്നുള്ളതാണ് സത്യം. ചിലർക്കെല്ലാം ശക്തമായ അണികൾ ഉള്ളവരാണ്. ഈ അണികളും എത്ര കാലം ഈ അധികാരമില്ലാത്ത നേതാവിനൊപ്പം നിൽക്കും എന്നുള്ളതും ഒരു ചോദ്യമാണ്. അപ്പോൾ ഇവരെല്ലാം എങ്ങനെ അക്കോമഡേറ്റ് ചെയ്യും എന്നുള്ള കാര്യം ഹൈക്കമാൻഡിനും ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. ഏറ്റവും ഒടുവിൽ ഇന്ന് ഡൽഹിയിൽ നിന്ന് ലഭിക്കുന്ന വാർത്ത, രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും വിശ്വസ്തനായ അനുയായിയായിരുന്ന കേന്ദ്രമന്ത്രിയായിരുന്ന ജിതിൻ പ്രസാദ ഇന്ന് ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നു. അദ്ദേഹം ഉത്തർപ്രദേശിൽ നിന്നുള്ള വളരെ പ്രമുഖനായ ഒരു നേതാവാണ്. കേന്ദ്രമന്ത്രിയായിരുന്നു, രാഹുൽ ഗാന്ധിയുടെ വളരെ വിശ്വസ്തനായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പശ്ചിമബംഗാളിൻ്റെ ചുമതല അദ്ദേഹത്തിനായിരുന്നു കൊടുത്തിരുന്നത് കോൺഗ്രസ്. അദ്ദേഹവും ഇന്ന് പാർട്ടി വിട്ടു ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിലും കേരളത്തിലെ പല മുതിർന്ന നേതാക്കളുടെയും രാഷ്ട്രീയ ഭാവി കോൺഗ്രസ്സിലെ എന്താണെന്ന് ഇനിയുള്ള ദിവസങ്ങൾ നിർണായകമായിരിക്കും. കാരണം ഇന്ദിരാഭവനിൽ കെ സുധാകരൻ ചുവടുറപ്പിച്ച് കഴിഞ്ഞു, അദ്ദേഹം അധികാരം ഉറപ്പിച്ച് കഴിഞ്ഞു. ഇപ്പുറത്തെ കണോൺമെൻറ്റ് ഹൗസിൽ പ്രതിപക്ഷ നേതാവിൻ്റെ ഔദ്യോഗിക വസതിയിൽ വി ഡി സതീശനും ഇരിപ്പുറപ്പിച്ച് കഴിഞ്ഞു. ഇനി മറ്റു നേതാക്കൾ എങ്ങനെയായിരിക്കും, എങ്ങനെയായിരിക്കും അവരുടെ രാഷ്ട്രീയ ഭാവി എന്നത് കേരള രാഷ്ട്രീയം കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരുമെന്ന് ഉറപ്പാണ്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.